ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി 49 മാതാജി എടുക്കാറുള്ളത്. 48 എന്നാണല്ലോ മാതാജി പറഞ്ഞത്, ഉറപ്പാണോ? ഇന്നലെ എടുത്തു മാതാജി, 48 48 എടുത്തുവോ? എടുത്തു. നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച. ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി ഭാഷാകേതിശതാരിണി നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിനി നാമിനി നമാചാര്യപാദായ നിതായ ദാമതായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ 49 എടുക്കേണ്ടത്, ഉറപ്പാണല്ലോ അല്ലെ? അതെ. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതുവരെ എന്താ പറഞ്ഞത്? എന്താണ്? ഗുണം കൊണ്ട് ആത്മീയ ആചാര്യന്മാരൊക്കെ ഭഗവാനുമായിട്ട് ഒന്നാണ്. അപ്പൊ അതിന് മുമ്പത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്താണ്, വീക്കായിട്ടുള്ള ജീവികളെ എന്താണ്, നല്ല ശക്തിശാലികളായിട്ടുള്ള ജീവികൾ വന്നിട്ട് ഭക്ഷണമാക്കും അല്ലെ? അത് പ്രകൃതി നിയമമാണ് എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അപ്പൊ പ്രകൃതിയുടെ നിയമങ്ങൾക്ക് എതിരായിട്ട് നമുക്ക് ഒരിക്കലും പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച്, മനുഷ്യരെ സംബന്ധിച്ച് നമ്മൾക്ക് എന്താണ്, വെജിറ്റേറിയൻ ആയിട്ടുള്ള, അതായത് അതുകൊണ്ട് തന്നെ ജീവിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഭഗവാൻ എല്ലാ സൗകര്യങ്ങളും നമുക്ക് തന്നിട്ടുള്ളത് അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മള് എന്താണ്, നമ്മൾ ഒരു സൗഹാർദ്ദം നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വളരെ സമാധാനപൂർവ്വമായിട്ടുള്ള ഒരു ജീവിതം നയിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെയാണ് മൃഗങ്ങൾ എന്ന് പറയുന്നത് ജീവിവർഗങ്ങളാണ് അല്ലെ? അപ്പൊ അതിനെ നശിപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവരെ നശിപ്പിക്കുന്നു എന്നുണ്ടെങ്കിൽ, അതായത് ഒരു ജീവിവർഗത്തിനെ നശിപ്പിക്കുന്ന നമ്മൾക്ക് നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാർ സൗഹാർദ്ദപരമായിട്ട് ഇരിക്കണം എന്ന് അവകാശപ്പെടാനായിട്ട് ഒരു ഇതുമില്ല അല്ലെ? നമ്മളാണ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ, ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള ആ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് നിയമങ്ങളുണ്ട് അല്ലെ? അതിന് എതിരായിട്ടാണ് നമ്മളത് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് അതിന് മുമ്പത്തെ ശ്ലോകം നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഒരു ഉപജീവനത്തിനായിട്ടുള്ള തൊഴിലിന് വേണ്ടിയോ ആരും ഒരു ആത്മീയ, അതായത് ഒരു ആത്മീയ ആചാര്യൻ എന്ന് പറയുന്നത് ആരാണ്? മറ്റുള്ളവരെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള ആൾക്കാരാണ്. നമ്മൾക്ക് അതുകൊണ്ട് വരുമാനം ലഭിക്കും, അതുകൊണ്ട് ഞാനൊരു ആചാര്യനായിരിക്കുന്നു എന്നുള്ള മനോഭാവം അവർക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ എന്ത് വേണം? ഒരു ആത്മീയ ആചാര്യൻ ഗുണത്തില് ആർക്ക് തുല്യമാണ്? ഭഗവാന് തന്നെ തുല്യനാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? അവരെങ്ങനെയായിരിക്കണം? എല്ലാം അതാണ് മാത്രാ സ്പർശാസ്തു കൗന്ദേയ. നമ്മൾ ഭഗവത്ഗീതയിലെ ശ്ലോകം പഠിച്ചെന്താണ്? സുഖദുഃഖങ്ങളാണെന്നുണ്ടെങ്കിലും ശീതോഷ്ണങ്ങളാണെങ്കിലും എല്ലാം ഒരുപോലെ കാണാനായിട്ട് അവർക്ക് സാധിക്കണം. അവര് അതില് സങ്കടപ്പെടരുത്, ആചാര്യന്മാര്. അപ്പൊ അങ്ങനെ ഉള്ളവരാണെന്നുണ്ടെങ്കിലാണ് മറ്റുള്ളവരെ അത് പഠിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ശ്രീനാരദൻ യുധിഷ്ഠിര മഹാരാജാവിനെ ഉപദേശിച്ചത് എന്താണ്? ഏത് ദൗത്യത്തിനായിട്ടാണോ ഭഗവാൻ അവതരിച്ചത് അത് നിർവഹിക്കുവാനായി ഭഗവാനെ മാത്രം ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾക്ക് തരുന്ന ഉപദേശം എന്താണ്?
നമ്മൾ എന്തിനും നമ്മൾ ഐഡിയലായിട്ട് എന്താണോ നമ്മൾക്ക് ഉപദേശം വേണ്ടത് അത് ഭഗവത്ഗീത അല്ലെങ്കിൽ ഭാഗവതം നമ്മളുടെ സ്ക്രിപ്റ്റേഴ്സിൽ നിന്ന് നമ്മൾ കണ്ടെത്തണം. കാരണം ഭഗവാൻ എന്താണ് ഈ ഒരു സന്ദർഭത്തിൽ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എല്ലാത്തിനും ഭഗവാനെ മാത്രം നോക്കുക, ഭഗവാനെ മാത്രം പരമാധികാരിയായിട്ട് ഗുരുവായിട്ട് കാണുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ട് വന്നിട്ടുള്ള ശുദ്ധഭക്തന്മാരെ നിന്ന് നമ്മൾ ഉപദേശം സ്വീകരിക്കണം എന്നുള്ളതാണ് നാരദര് യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നത്. അപ്പൊ ശ്ലോകം 49 പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. സോയമദ്യ മഹാരാജ, ചൊല്ലിക്കോളൂ. മധ്യേമ മഹാരാജ ഭഗവാൻ ഭൂതഭാവനഃ, ഭഗവാൻ ഭൂതഭാവനഃ കാലരൂപോ അവതീർണോ അസ്യാമഭാവായ സുരദ്വിഷാം. അവിടെ അസ്യാമ എന്നാണ് വരുന്നത് കേട്ടോ. മധ്യ മഹാരാജ ഭഗവാൻ ഭൂതഭാവന കാലരൂപോവതീർണോസ്യ അഭവായ സുരദ്വിഷാം. അത് അസ്യാമഭാവായ എന്നാണ് കേട്ടോ മാതാജി, അവിടെ സുരദ്വിഷാം എന്നാണ്. ഹരേ കൃഷ്ണ. സഹ ആ പരമ പുരുഷ ഭഗവാൻ, അയം ശ്രീകൃഷ്ണ ഭഗവാൻ, അദ്യ വർത്തമാനകാലത്ത്, മഹാരാജ അല്ലയോ രാജാവേ, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, ഭൂതഭാവനക സൃഷ്ടാവ് അഥവാ സൃഷ്ടിതമായ സർവ്വത്തിന്റെയും പിതാവ്, കാലരൂപക സർവസംഹാരിയായ കാലത്തിന്റെ പ്രച്ഛന്ന രൂപത്തിൽ, അവതീർണക അവതരിച്ചു, അസ്യാം ലോകത്തിലേക്ക്, അഭാവായ സംഹരിക്കാനായി, സുരദ്വിഷാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് വിരുദ്ധമായവരെ. വിവർത്തനം. ശ്രീല പ്രഭാതിക്ക് ജയ്. ആ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ ലോകത്തിൽ നിന്നും അസൂയാലുക്കളായവരെ ഉന്മൂലനം ചെയ്യുവാൻ സർവ്വതും വിഴുങ്ങുന്ന കാലത്തിന്റെ രൂപത്തിൽ ഇപ്പോൾ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാത്തിനും ഭഗവാനെയാണ് നോക്കേണ്ടത് യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു അല്ലെ. അപ്പൊ ഇനി ആ ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്? അസൂയാലുക്കളായവരെ ഉന്മൂലനം ചെയ്യാനായിട്ട്. അപ്പൊ ഭൂമിദേവിയാണ് റിക്വസ്റ്റ് ചെയ്യുന്നത് അല്ലെ. ഭൂമിയിലെ ഭാരം വളരെ കൂടിയിരിക്കുന്നു, അസുരശക്തികൾ വളരെയധികം കൂടിയിരിക്കുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഭാരം ഒഴിവാക്കി തരണം, താങ്ങാൻ സാധിക്കുന്നില്ല എന്നാണ് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ട്. നമ്മൾക്ക് ദേഷ്യം വരുന്നത് മുഴുവൻ തീർക്കുന്നത് ഭൂമിയോടല്ലേ. വീടിന്റെ ഉള്ളിൽ നിന്നിട്ടായാലും കൈയും കാലും അടിക്കുന്നതും ചവിട്ടുന്നതും എല്ലാം ഭൂമിദേവിയാണ് അല്ലെ. ഭൂമിദേവി ഒന്നും മിണ്ടാറില്ല. അപ്പോ പക്ഷെ ആ ഒരു സമയത്ത് അത്രയും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ബ്രഹ്മദേവനെ സമീപിച്ചുകൊണ്ട് കാര്യം ഉണർത്തിക്കുന്നത്. അപ്പൊ ബ്രഹ്മദേവനാണ് കൂട്ടിയിട്ട് പോകുന്നത് എവിടേക്ക്? ശ്വേതദ്വീപിലേക്ക് ഭഗവാനോട്. അപ്പൊ പാലാഴിയിലുള്ള ആ ക്ഷീരോദകസായ വിഷ്ണു രൂപത്തിലുള്ള വിഷ്ണു രൂപത്തോടാണ് ഇപ്പോഴും എന്താണ് ഇങ്ങനത്തെ ആഗ്രഹം നിവേദനങ്ങൾ ചെല്ലുക. ബ്രഹ്മദേവൻ അവിടെ നിന്നാണ് പ്രാർത്ഥിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ അധിക സമയത്തും ഏതൊരു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് പറയും, അല്ലാന്നുണ്ടെങ്കിൽ എന്തോ അശരീരിയായിട്ട് അവർക്ക് മറുപടി കൊടുക്കും. അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ ഇവിടെ അശരീരിയിലാണ് പറയുന്നത് എന്തെന്ന്, ദേവകിയുടെയും വസുദേവന്റെയും പുത്രനായിട്ട് ഞാൻ എന്തായാലും അവതരിക്കും എന്നുള്ളത് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്തിനു വന്നിട്ടുള്ളത്? അസൂയാലുക്കളായവരെ ഉന്മൂലനം ചെയ്യാനായിട്ട്. ഭാവാർത്ഥം. ചില പ്രപാദിക്ക് ജയ്. അസൂയാലുക്കളെന്നും അനുസരണ ഉള്ളവരെന്നും 2 വിഭാഗം മനുഷ്യരുണ്ട്. പരമപുരുഷനായ ഭഗവാൻ ഏകനും സകല ജീവാത്മാക്കളുടെയും പിതാവുമാകയാൽ അസൂയാലുക്കളായ ജീവാത്മാക്കളും അവിടുത്തെ പുത്രന്മാരാകുന്നു. എന്നാൽ അവർ അസുരന്മാരെന്ന് അറിയപ്പെടുന്നു അല്ലെ. അപ്പൊ എല്ലാം ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ഭഗവാനാണ് നടത്തിയിട്ടുള്ളത്, നമ്മൾക്ക് അറിയാം. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? അപ്പൊ അസൂയാലുക്കളായ അസുര സ്വഭാവികളായാലും ദൈവ സ്വഭാവികളായാലും എല്ലാവരും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെയാണ്. അപ്പൊ ഭഗവാന്റെ പുത്രന്മാരാണ് എല്ലാവരും. എന്നാൽ അവർ അസുരന്മാര്. അസൂയാലുക്കളായവർ എന്താ പറയുന്നത്? അസുരന്മാർ എന്ന് പറയുന്നു. പരമപിതാവിന്റെ അജ്ഞാനുവർത്തികളായ ജീവാത്മാക്കളാകട്ടെ ദേവന്മാര് എന്ന് അറിയപ്പെടുന്നു. അപ്പൊ കശ്യപന്റെയും അതിഥിയുടെയും മക്കളായിട്ടാണ് നമ്മൾ സാധാരണ പറയുക. അപ്പൊ അതില് ദിതി അതിഥിയുടെ, അപ്പൊ അതില് ദൈത്യന്മാരുണ്ടാവുന്നുണ്ട്. അവരാണ് എന്താണ് അസുര സ്വഭാവികളായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ പകുതി പേര് ആദിത്യന്മാരാണ്. അപ്പൊ അവരൊക്കെ ആരാണ്? ദൈവ സ്വഭാവമുള്ളവരാണ് അല്ലെ. അപ്പൊ ഒരേ അച്ഛന്റെയും അമ്മയുടെയും മക്കളായിട്ടാണ് എന്ത് വരുന്നത്? അസുര സ്വഭാവികളായിട്ടും വരുന്നത്, ദൈവ സ്വഭാവമുള്ള ആൾക്കാരായിട്ടും വരുന്നത്.
അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പരമപിതാവിന്റെ ആജ്ഞാനം. അപ്പൊ ഭഗവാനെ അനുസരിക്കുന്ന മക്കൾ എന്ത് പറയുന്നു? ദേവന്മാരെന്ന് പറയുന്നു. കാരണം അവർ ഭൗതിക ജീവിത സങ്കല്പത്താൽ കളങ്കിതരല്ല. അവർക്ക് ഈ ഭൗതിക മായയുടെ പ്രഭാവം ഇല്ല എന്നർത്ഥം. ഭഗവാന്റെ അസ്തിത്വത്തെ പോലും നിരാകരിക്കുന്ന വിധത്തിൽ ഭഗവാനോട് അസൂയുള്ളവരാണ് അസുരന്മാർ. അസുരന്മാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനല്ല, നമ്മളാണ് എല്ലാം. അതായത് ഈ സൃഷ്ടിച്ചത് ഭഗവാനാണെന്ന് അവർ അംഗീകരിക്കുന്നില്ല. എന്താണ് പറയുന്നത്? എങ്ങനെയോ യാദൃശ്ചികമായിട്ടാണ് ഈ നമ്മളുടെ ജന്മങ്ങൾ സംഭവിക്കുന്നത്. അതിനുശേഷം ഒരു സ്ത്രീ പുരുഷ ബന്ധം ഉണ്ടാകുമ്പോൾ അടുത്ത ജനറേഷൻ വരുന്നു. അതുകൊണ്ട് നമ്മൾ ആരെയും നമ്മളെ കൺട്രോൾ ചെയ്യാൻ വേണ്ട ആവശ്യമില്ല, എല്ലാം നമ്മളുടെ കൺട്രോളിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ഭയമില്ല. ഏത് തരത്തിൽ ഭയമില്ല? എന്ത് കുറ്റകൃത്യം ചെയ്യാനും. കാരണം നമ്മളോട് ചോദിക്കാൻ ആരില്ല. അവരെ സംബന്ധിച്ച് എന്താണ് അവർ വിചാരിക്കുന്നത്? നമ്മൾക്ക് കഴിഞ്ഞ ജന്മങ്ങളോ പുനർജന്മങ്ങളോ ഉണ്ട് എന്നുള്ളതിൽ അവർ വിശ്വസിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്കത് അതേ തരത്തിലൊരു തെറ്റ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും, നമ്മൾ ദുഃഖിക്കേണ്ടി വരും എന്നുള്ളൊരു ചിന്ത അവർക്ക് ഇല്ല. അതുകൊണ്ട് ആരും നമുക്ക് ചോദിക്കാനും പറയാനും ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാലോ. അപ്പൊ ആ ഒരു രീതിയിൽ അതുകൊണ്ടാണ് അവരെന്ത് പറയുന്നത്? ഭഗവാനോട് അസൂയുള്ളവരാണ്. കാരണം ഭഗവാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിന് മേലെ നമ്മൾക്ക് ചെയ്യണം എന്നുള്ളതാണ് നമ്മളുടെ ആഗ്രഹം. അതാണ് അസൂയ എന്ന് പറയുന്നത്. അവർ ഭഗവാനോട് മാത്രമല്ല മറ്റെല്ലാ ജീവാത്മാക്കളോടും അസൂയുള്ളവരാണ്. ലോകത്തിൽ അസുരന്മാരുടെ പ്രാബല്യത്തെ ഇടയ്ക്കിടെ ഭഗവാൻ ശരിപ്പെടുത്തുന്നു. അവിടുന്ന് ഇപ്പൊ രാവണനെ നോക്കൂ. രാവണൻ എന്താ ഇതായിരുന്നത്? എല്ലാം രാവണന്റെ കീഴിലാണ്, ലങ്കയൊക്കെ ഏത് രീതിയിലാണ് ഉണ്ടായിരുന്നത് അല്ലെ? അതുകൊണ്ടാണ് ഭഗവാന്റെ സ്വർഗത്തിൽ ലോകത്തിലേക്ക് പോവാൻ നമ്മൾക്ക് യോഗ്യതയൊന്നും ആവശ്യമില്ല. എന്താണ്? ഒരു കോണി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൽ കയറിയിട്ട് നമുക്ക് അവിടേക്ക് പോവാം എന്നാണ് രാവണൻ വിചാരിച്ചിരുന്നത്. അതൊരിക്കലും നടക്കാത്ത കാര്യമാണ് അല്ലെ? ഇപ്പൊ നമ്മൾ ജയവിജയന്മാരുടെ കഥ അറിയാലോ. അത്രയും അവർ ശുദ്ധഭക്തന്മാരാണ്. അവർ 4 പേര് വന്നിട്ട് പോലും ജയവിജയന്മാർ ഉള്ളിലേക്ക് കടക്കാൻ വിടുന്നില്ല വൈകുണ്ഠ ലോകത്തിൽ. അത്രയും കാവലാണ് വൈകുണ്ഠ ലോകത്തില്. അത്ര എളുപ്പത്തിൽ വൈകുണ്ഠ ലോകത്തിലേക്കൊന്നും നമ്മൾക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. യോഗ്യത വേണം, നല്ല യോഗ്യത നമ്മൾ സമ്പാദിക്കണം. പക്ഷെ ഇവരുടെ വിചാരം എന്താണ്? അതിന്റെ ഒന്നും ആവശ്യമില്ല എന്നാണ്. ഹിരണ്യകശിപു എന്താ പറഞ്ഞത്? ഞാനാണ് ഭഗവാൻ, എന്നിലും മേരിയുടെ ആരുമില്ല, അതുകൊണ്ട് എന്റെ നാമം തന്നെ എല്ലാവരും ചൊല്ലണം എന്നുള്ളതായിരുന്നു അല്ലെ? അപ്പൊ അങ്ങനത്തെ ആൾക്കാരൊക്കെ അവസാനം എങ്ങനെയാണ് അവസാനിച്ചത് നമ്മൾക്ക് അറിയാം അല്ലെ? അവരെ കഥകളില് അവർ ഇനി ലോകത്തിൽ അസുരന്മാരുടെ പ്രാബല്യത്തെ ഇടയ്ക്കിടെ ഭഗവാൻ, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എന്ത് വരുന്നത്? ഭഗവാൻ ഈ ഭൂമിയിൽ വരുന്നത്. അവിടുന്ന് ലോകത്ത് നിന്നും അസുരരെ ഉന്മൂലനം ചെയ്ത് പാണ്ഡവരെ പോലെയുള്ള ദേവന്മാരുടെ ഭരണം നടപ്പിൽ വരുത്തുന്നു. ഭഗവാനെ കാലം എന്ന പ്രച്ഛന്ന രൂപിയായി അഭിദാനം ചെയ്തിരിക്കുന്നത് സാർത്ഥകമാണ്. അതുകൊണ്ടാണ് കാലം എന്ന് പറയുന്നത്. ഒരു കാലം, ഒരു കുറിപ്പിട്ട സമയം വരയ്ക്ക് മാത്രമാണ് നമുക്ക് ഭൗതിക ലോകത്തിൽ ഇരിക്കാൻ പറ്റുള്ളൂ അല്ലെ? അത് ആരാണെങ്കിലും, ഏത് സാമ്പത്തിക സ്ഥിതിയുള്ള ആളാണെങ്കിലും, എത്ര ആൾക്കാര് അവര് ചുറ്റും അവരുടെ ജോലി ചെയ്യാനായിട്ട് കൂടെ ഉണ്ടെങ്കിലും ഇത് കാലത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരാൾക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാന് കാലം എന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അവിടുന്ന് ഒട്ടും തന്നെ ആപൽക്കാരിയല്ല, മറിച്ച് അതീന്ദ്രിയനായ സച്ചിദാനന്ദ സ്വരൂപനാണ്. എന്നാൽ ഭഗവാൻ ഇപ്പൊ മരണം നമ്മൾക്ക് ഉണ്ട് എന്നുള്ളത് വെച്ച് കഴിഞ്ഞിട്ട് ഭഗവാൻ ഭീകരന സ്വരൂപിയാണോ? അല്ല. എല്ലാവരോടും അത്രയും കരുണയാണ് അല്ലെ? സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ. ഭഗവാന്റെ എപ്പോഴെങ്കിലും ദേഷ്യപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? എപ്പോഴും ഭഗവാന്റെ മുഖത്ത് മന്ദഹാസം ഉണ്ടാവും അല്ലെ? അതുപോലെയാണ് ഭഗവാന്റെ സ്വഭാവം എന്നാണ് പറയുന്നത്. ഭക്തർക്ക് അവിടുത്തെ യഥാർത്ഥ സ്വരൂപം വെളിപ്പെടുത്തുന്നു. അഭക്തർക്ക് അവിടുത്തെ കാരണഭൂത സ്വരൂപമായ കാലരൂപത്തിൽ അവിടുന്ന് പ്രത്യക്ഷമാകുന്നു. അതാണ്. അപ്പൊ ശുദ്ധഭക്തന്മാർക്ക് മരണമുണ്ടോ? ഹരേ കൃഷ്ണ. കാരണം ഈ ഒരു ഭൗതിക ശരീരം വിട്ടു കഴിഞ്ഞാൽ ഒരു ഭഗവാന്റെ നാമത്തിലേക്കാണ് പോകുന്നത്. അതാണ് പറയുന്നത് അതീന്ദ്രിയ. അപ്പൊ എന്താണ്? ഭഗവാന്റെ യഥാർത്ഥ രൂപം നമ്മൾക്ക് കാണാൻ പറ്റും എവിടെ? ഭഗവാന്റെ ധാമത്തില്. അത് ആസ്വദിച്ച് പരമാനന്ദത്തോട് കൂടിയിട്ട് നമ്മൾക്ക് കഴിയാം അല്ലെ? എന്നാൽ മറ്റുള്ളവർക്കോ, അഭക്തന്മാരായവർക്കോ ഈ മരണം എന്ന് പറയുന്നത് എന്താണ്? കാലമാണ്. കാരണം ഇത് കഴിഞ്ഞ വീണ്ടും ഒരു ജന്മം കിട്ടും. അത് നല്ല ജന്മമാവാം, ചീത്ത ജന്മമാവാം. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് ജന്മം എടുത്തുകൊണ്ടേയിരിക്കണം. വീണ്ടും നമുക്ക് എന്തുണ്ട്? ജനന മരണ വാർദ്ധക്യ രോഗങ്ങളുണ്ട് അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. അതാണ് കാലസ്വരൂപത്തിലാണ് അവർ അഭക്തർക്ക് പ്രത്യക്ഷമാകുന്നത്. അപ്പോ ഭഗവാന്റെ ഭക്തി ഇല്ലാത്ത ആൾക്കാർ മാത്രമാണ് എന്തിനെ ഭയപ്പെടേണ്ട ആവശ്യമുള്ളൂ? മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമുള്ളൂ. കാരണം എന്താണ്? അടുത്തൊരു ജന്മം എങ്ങനെ കിട്ടും എന്നറിയില്ല, നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെയുണ്ടായിരുന്നെന്ന് അറിയില്ല, നമ്മൾക്ക് പോലും അറിയില്ല അല്ലെ? കാരണം ആരെങ്കിലും നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടോ? ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ എന്താ നമ്മൾ വിചാരിക്കുന്നത്? അത് ശരിയാണ്, ശരി എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് തെറ്റാവാം, ശരിയാവാം, നമ്മൾക്കറിയില്ല. നമ്മൾക്കതിന്റെ അറിവില്ല എന്നുള്ളതാണ് സത്യം. ഭഗവാന്റെ ആ കാരണഭൂതമായ സ്വരൂപം അസുരന്മാർക്ക് ഒട്ടും കൃത്യമായതല്ല. ആകയാൽ ഭഗവാനാൽ തങ്ങൾ ഉന്മൂലനം ചെയ്യപ്പെടുകയില്ലെന്ന് സുരക്ഷിതത്വ ബോധം തോന്നാനായി അവർ എത്രാമത്തെ തന്നെയല്ലേ?
കറക്റ്റ് അല്ലേ ഇത്? ഹരേ കൃഷ്ണ. 49 അല്ലേ നമ്മൾ പറഞ്ഞിരുന്നത് അല്ലേ? 49. കറക്റ്റ്. ഇത്രയില്ലേ നമ്മൾ വായിച്ചത് എവിടെ നിർത്തിയത്? ആ ഒരു സെന്റൻസ് തന്നെയുള്ളൂ. ഭഗവാന്റെ ഈ കാരണമായ സ്വരൂപം അസുരന്മാർക്കും സിദ്ധമായതല്ല. ആകയാൽ ഭഗവാനാൽ തങ്ങൾ ഉന്മൂലനം ചെയ്യപ്പെടുകയില്ലെന്ന് സുരക്ഷിതത്വ ബോധം തോന്നാനായി അവർ ഭഗവാനെ രൂപരഹിതനായി കരുതുന്നു. അപ്പൊ എന്താ അവർ ചെയ്യുന്നത്? ഭഗവാന് രൂപമില്ല എന്നാണ് വിചാരിക്കുക. രൂപം ഉണ്ടെങ്കിലാണ് നമ്മൾക്ക് രൂപത്തിനെയാണ് പേടി അല്ലേ? രൂപമില്ലാത്ത സാധനങ്ങളോട് നമുക്ക് പേടി കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് കയ്യും കാലും നമ്മൾക്ക് പേടി തോന്നുന്നത് എന്തിനോടാണ്? ഒരു രാക്ഷസൻ വരുന്നു അല്ലെങ്കിൽ ഒരു കള്ളൻ വരുന്നു എന്നുള്ള പേടിയൊക്കെ നമ്മൾക്ക് എന്താണ്? ഏതെങ്കിലും ഒരു രൂപം വന്നിട്ട് നമ്മളെ കഴുത്ത് പിടിക്കുന്നു, കാല് പിടിക്കുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മൾക്ക് തോന്നുക അല്ലെ? അല്ലെങ്കിൽ ഒരു മൃഗരൂപം, ഏതെങ്കിലും ഒരു രൂപം, അതിനെയാണ് നമ്മൾ ഭയപ്പെടുന്നത്. എപ്പോഴും നമ്മൾ രൂപത്തിനെയാണ് ഭയപ്പെടുന്നത്. അല്ല, ഇപ്പൊ നമ്മൾ ഇരുട്ടിൽ പോകാൻ എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? ഇരുട്ടിനെ നമുക്ക് ശരിക്കും ഭയമുണ്ടോ? ഹരേ കൃഷ്ണ. ഭയാണ്. ഭയാണ്. ഇരുട്ടിനെ ഭയമുണ്ട്. പക്ഷെ എന്തിനാണ് ഇരുട്ടിൽ വന്ന് നമ്മൾ ആരെങ്കിലും ആക്രമിക്കുന്നുള്ള ഭയമല്ലേ? ആ ഇരുട്ടിനോടുള്ള ഭയമല്ലല്ലോ. അല്ലല്ല. അതാ പറയുന്നത്. ഇരുട്ടെന്ന് പറയുമ്പോ ഇരുട്ട് കാണുമ്പോഴത്തെ പേടിയല്ല നമ്മൾക്ക്. അതിന്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും വന്ന് നമ്മൾക്ക് അപകടം ഉണ്ടാവും എന്നുള്ള പേടിയാണ് നമുക്ക് വരുന്നത്. ഇരുട്ടിൽ ആരെങ്കിലും വന്നറിയില്ല, ഏതെങ്കിലും പാമ്പ് വന്ന് കടിച്ചറിയില്ല, ഇങ്ങനത്തെ പേടികളല്ലേ നമ്മൾക്കുള്ളത്? അല്ലേ? അത് നമുക്ക് യഥാർത്ഥത്തിൽ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ള പേടിയാണ് അവിടെ വരുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ശരിക്കും. അപ്പൊ രൂപം ഇല്ലാത്തതിന് നമ്മൾക്ക് ഭയമില്ല. ഏതെങ്കിലും രൂപങ്ങളെയാണ് നമ്മൾ ഭയപ്പെടുന്നത്. ഏതെങ്കിലും ഭൂതം വന്നാലോ, പ്രേതം വന്നാലോ, ഇങ്ങനത്തെ പേടികളൊക്കെയാണ്. ആരെങ്കിലും കൊള്ളക്കാർ വന്നിട്ട് നമ്മളെ കഴുത്തിന് പിടിച്ചാലോ, കത്തിയോണ്ട് കുത്തിയാലോ, ഈ പേടികളാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. അല്ലാണ്ട് ഇരുട്ടല്ല സത്യം പറഞ്ഞാല്. അതാണ് അവിടെ പറയുന്നത്. അതുകൊണ്ടാണ് അവരെന്ത് പറയുന്നത്? ഭഗവാന് രൂപമില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പൊ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് അവര് സങ്കല്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോവാട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഷ്പാദിതം ദേവകൃത്യം. ഹരേ കൃഷ്ണ. അവശേഷം പ്രതീക്ഷതേ. താവത് യൂയമവ അപേക്ഷത്വം. ഭവേദ്യാവതിഹേശ്വരഃ. ഹരേ കൃഷ്ണ. നിഷ്പാദിതം നിർവഹിച്ചു. ദേവകൃത്യം ദേവന്മാർക്ക് വേണ്ടി ചെയ്യേണ്ടതെല്ലാം. അവശേഷം അവശേഷിക്കുന്ന. പ്രതീക്ഷതേ പ്രതീക്ഷിച്ച്. താവത് ആ കാലം വരെ. യൂയം നിങ്ങൾ എല്ലാ പാണ്ഡവരും. അപേക്ഷത്വം നിരീക്ഷിച്ച് കാത്തിരിക്കുക. ഭവേത് ആകട്ടെ. യാവത് അത്രയും കാലം. ഇക ഈ ലോകത്തിൽ. ഈശ്വരഃ പരമപുരുഷ ഭഗവാൻ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദേവന്മാരെ സഹായിക്കുന്നതിനായി ഭഗവാൻ അവിടുത്തെ കർത്തവ്യങ്ങൾ നേരത്തെ തന്നെ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവശേഷിക്കുന്നവയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അവിടുന്ന്. ഭഗവാൻ ഈ ഭൂമിയിലുള്ള കാലത്തോളം നിങ്ങൾ പാണ്ഡവർ കാത്തിരിക്കുക. അപ്പൊ എന്താണ്? ദേവന്മാരെ സഹായിക്കുന്നതിനായി ഭഗവാൻ അവിടുത്തെ കർത്തവ്യങ്ങൾ നേരത്തെ. ഇപ്പൊ കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞു അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എന്താ? ഏത് കർമ്മത്തിനാണോ ഭഗവാൻ ഈ ഭൂമിയിൽ വന്നത്, ആ കർമ്മം അവസാനിച്ചു കഴിഞ്ഞു. കർത്തവ്യം നേരത്തെ തന്നെ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്താണ്? ഇനി കുറച്ചും കൂടി കാര്യങ്ങൾ ബാക്കിയുണ്ട്. അവശേഷിക്കുന്നവയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അവിടുന്ന് ഭഗവാൻ ഈ ഭൂമിയിലുള്ള കാലത്തോളം. അപ്പൊ എന്താ പറയുന്നത്? ഈ പാണ്ഡവരോട് എന്താ പറയണ്ടെന്നുണ്ടെങ്കിൽ, ഭഗവാൻ ഈ ഭൂമിയിലുള്ള കാലത്തോളം നിങ്ങൾ കാത്തിരിക്കുക. ഭഗവാന്റെ കാലശേഷം മാത്രമാണ് നിങ്ങളുടെ തിരോധാനം എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാനോട് മാത്രമല്ല ഭഗവത് ഭക്തരോടും ഈർഷ്യയുള്ള അസുരന്മാരാൽ ഭൗതിക ലോകത്തെ ഭരണ നിർവാഹകരായ ദേവന്മാർ അത്യന്തം ശല്യപ്പെടുത്തുമ്പോൾ അവരെ സഹായിക്കാനായി ഭഗവാൻ ആത്മീയ ആകാശത്തിലെ അത്യുന്നത ലോകമായ തന്റെ ധാമ കൃഷ്ണലോകത്തിൽ നിന്നും അവതരിക്കുന്നു. ഭഗവാൻ എപ്പോഴാണ് വരുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നാണ് പറയുന്നത് അല്ലെ? എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്തന്മാരെ രക്ഷിക്കാനും അധർമ്മം ചെയ്യുന്നവരെ നശിപ്പിക്കാനും വേണ്ടിയിട്ട് ഭഗവാൻ ഓരോ യുഗങ്ങളിലും അവതരിക്കുന്നു അല്ലെ? അപ്പൊ എപ്പോഴാണ് ഭഗവത് ഭക്തരോടും ഈർഷ്യയുള്ള അസുരന്മാരാൽ ഭൗതിക ലോകത്തെ ഭരണ നിർവാഹകരായ ദേവന്മാർ, അതായത് ദേവന്മാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. നമ്മൾ അറിയാം അല്ലെ? വായു എന്ന് പറയുന്നതാണ് നമ്മുടെ വായുവിനെ, പിന്നെ അഗ്നി, ദേവൻ, അങ്ങനെ പല ഓരോ ഡിപ്പാർട്ട്മെന്റിനും ഓരോ ആൾക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവരവരുടെ ഡ്യൂട്ടികളൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ട് പോകുന്നുണ്ടായിരിക്കും. പക്ഷേ ഇവർ അസുരന്മാർ വന്നു കഴിഞ്ഞിട്ട് എന്താണ്? ഇതിനൊക്കെ
താറുമാറാക്കും എന്നാണ് പറയുന്നത്. അവരെ ഭരിക്കാൻ വിടില്ല, അവരെ കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വിടുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ എന്തുണ്ടാവുന്നു, അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ വരും. എവിടെ നിന്നാണ് വരുന്നത്? ഗോലോക വൃന്ദാവനത്തിൽ നിന്ന്, അത്യുന്നത ലോകമായ തന്റെ കൃഷ്ണലോകത്തിൽ നിന്നും അവതരിക്കുന്നു. മുകളിൽ പരാമർശിച്ചതുപോലെ ഭൗതിക ലോകത്തിലെ വിഭവങ്ങളെ അടക്കി ഭരിക്കുവാനും കാണുന്നവയുടെയെല്ലാം വ്യാജ യജമാനന്മാരായി തീരാനുമുള്ള ഉത്കടമായ ആഗ്രഹത്താൽ നയിക്കപ്പെടുകയാൽ ബദ്ധജീവാത്മാക്കൾ അവരുടെ സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രകാരം ഭൗതിക സംസർഗത്തിൽ ഭാഗഭാക്കുകളായി തീരുന്നു. ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി നമ്മുടെ മനുഷ്യന്മാരാണ്. അപ്പൊ മനുഷ്യൻ എന്താ ചെയ്യുന്നത്? എല്ലാം അടക്കി ഭരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വരികയാണ് അല്ലെ. നമ്മളാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്, എല്ലാം അറിയാം എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇപ്പൊ നമ്മൾക്ക് അറിയാം. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു രാജ്യമുണ്ട്, പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്, അങ്ങനെ പല ബംഗ്ലാദേശിലും അങ്ങനെ പല തരത്തിലുണ്ട്. ഇപ്പൊ നമ്മൾക്ക് അറിയാം അല്ലെ, ഇസ്രായേലും ഇറാനും ഒക്കെ തമ്മിൽ നടക്കുന്ന യുദ്ധങ്ങൾ. അവര് ഓരോരുത്തരും അവരുടെ ആ ഭാഗത്തുള്ള ആൾക്കാരുടെ എന്താണ് പുരോഗമനത്തിനായിട്ട് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാലും കൂടി നന്നായിട്ട് ഇരിക്കാൻ പറ്റും. നമ്മളുടെ രാജ്യത്തിനെ നന്നാക്കേണ്ട പൈസ മുഴുവൻ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ മുക്കാഭാഗം നമ്മൾ ചെലവാക്കുന്നത്? മറ്റു രാജ്യങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. എത്ര പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ കോടിക്കണക്കിന് സമ്പത്താണ് നമ്മൾ അതിനു വേണ്ടി ചെലവാക്കുന്നത് അല്ലെ, അണുവായുധങ്ങൾ ഉണ്ടാക്കാനും മിസൈൽസ് ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട്. ഇങ്ങനെ പരസ്പര സ്പർദ്ധ എന്ന് പറയുന്നത് ഒന്നുമില്ല. എല്ലാവരും അവരവർക്ക് കിട്ടുന്ന കാര്യങ്ങൾ സന്തുഷ്ടരാണെന്നുണ്ടെങ്കിൽ വേറൊരു രാജ്യം വന്നു കഴിഞ്ഞിട്ട് നമ്മളെ ആക്രമിക്കുന്നുള്ള പേടി നമ്മൾക്ക് ഉണ്ടാവൂ? ഇല്ല. അതുകൊണ്ടാണ് പ്രഭുപാദ പറഞ്ഞിരുന്നത്, അവരുടെ പുസ്തകത്തിൽ പറയും, എല്ലാ രാജ്യങ്ങളും ഭരിക്കുന്ന ആൾക്കാർ എങ്ങനെയുള്ളവരായിരിക്കണം? കൃഷ്ണാവബോധമുള്ളവരായിരിക്കണം. എല്ലാവർക്കും അറിയണം ഇതല്ല നമ്മുടെ സ്ഥാനം എന്ന് പറയുന്നത് ഒരു ജയില് മാത്രമാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഇത് ദുഃഖാലയമാണ്. പദം വിപദം അല്ലെ. ഓരോ സ്റ്റെപ്പിലും അപകടങ്ങളുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് രക്ഷപ്പെടേണ്ടതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ഡ്യൂട്ടി എന്നുള്ളത് ഓരോ രാജാക്കന്മാർക്കും ഒരു ഭരിക്കുന്ന ആൾക്കാർക്കും ഭരണാധിപന്മാർക്കും അറിയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത്ര അനാവശ്യമായ യുദ്ധങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് നല്ല കാര്യങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്ന നമ്മുടെ സമ്പത്തൊക്കെ എന്തിനു വേണ്ടി? ഈ അണ്വായുധങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും നമുക്ക് ചെലവാക്കേണ്ടി വരില്ല. എല്ലാവർക്കും ദാരിദ്ര്യത്തിലാണ് ജീവിക്കാൻ പറ്റുന്ന മാതിരി എല്ലാവർക്കും കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ നമ്മളുടെ ആഗ്രഹം എന്താണ്? നമ്മൾക്ക് എന്താണ്? യജമാനൻ, അതായത് ഇപ്പൊ നമ്മൾ വിചാരിക്കുകയാണ്, ഇപ്പൊ അമേരിക്ക വിചാരിക്കുകയാണ് എല്ലാ രാജ്യങ്ങളും എന്റെ കീഴിൽ വരണം, എന്റെ കൊടി കീഴിൽ വരണം. റഷ്യ വിചാരിക്കുകയാണ് എല്ലാ രാജ്യങ്ങളും എന്റെ കൊടി കീഴിൽ വരണം. ഈ തരത്തിലുള്ള മത്സര ബുദ്ധി വെച്ച് കഴിഞ്ഞിട്ട് രണ്ട് ചേരികളാക്കിയിട്ട് ചെറിയ ചെറിയ രാജ്യങ്ങളെ മുഴുവൻ അടുപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകം ഇത്രയും ദുഃഖാത്മകമായിട്ട് മാറിയിട്ടുള്ളത്. ഏവരും ഈശ്വരനെ അനുകരിച്ച് അപ്രകാരമായി തീരാൻ പരിശ്രമിക്കുന്നു. അത്തരം വ്യാജ ദൈവങ്ങൾക്ക് മധ്യേ നിശിതമായ മാത്സര്യമുണ്ട്. അത്തരം പ്രതിയോഗികൾ പൊതുവെ അസുരന്മാർ എന്ന് അറിയപ്പെടുന്നു. ലോകത്തിൽ അസുരന്മാരുടെ എണ്ണം ക്രമാതീതമാകുമ്പോൾ ഭഗവത് ഭക്തർക്ക് അത് നരകമായി ഭവിക്കുന്നു. അസുരന്മാരുടെ വളർച്ച കാരണം നൈസർഗികമായി ഭഗവാനോട് പൊതുവെ തൽപരരായ സാമാന്യ ജനങ്ങളും ഉന്നത ലോകങ്ങളിലെ ദേവന്മാരുൾപ്പെടെയുള്ള പരിശുദ്ധ ഭഗവത് ഭക്തരും ആശ്വാസത്തിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ എന്താണ്? ഭഗവാനോട് പ്രാർത്ഥിക്കും. ചൈതന്യ മഹാപ്രഭു കാരണം അദ്വൈതാചാര്യര് ആണ് സാലഗ്രാം വെച്ചിട്ട് പൂജിച്ചിട്ട് തുളസി ഇല വെച്ചിട്ട് പൂജിച്ചിട്ട് വിളിച്ചതെന്ന് പറഞ്ഞത് ഭഗവാനോട് പ്രാർത്ഥിച്ചത്. വരണം, എന്തായാലും അത്രയും മോശമാണ് അവസ്ഥ, എല്ലാവരും ഭൗതികതയിൽ മുഴുകിപ്പോയിരിക്കുന്നു, ഭഗവത് സ്മരണ ആർക്കും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ചൈതന്യ മഹാപ്രഭു വന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അസുരന്മാരുടെ വളർച്ച കാരണം നൈസർഗികമായി ഭഗവാനോട് പൊതുവെ തൽപരരായ സാമാന്യ ജനങ്ങളും ഉന്നത ലോകങ്ങളിലെ ദേവന്മാരുൾപ്പെടെയുള്ള പരിശുദ്ധ ഭഗവത് ഭക്തരും ആശ്വാസത്തിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. തന്നിമിത്തം മാനവ സമൂഹത്തിലെ അഥവാ മൃഗസമൂഹത്തിലെ പോലും പരിതാപാന്നുണ്ടാവും കേട്ടോ, പരിതാപാവസ്ഥയെ മാറ്റി പുനഃസംവിധാനം ചെയ്യാനായിട്ട് ഭഗവാൻ സ്വധാമത്തിൽ നിന്നും സ്വയമേവ അവതരിക്കുകയോ, ഒന്നിലും ഭഗവാൻ സ്വയം ഇറങ്ങി വരുന്നു. അതാണ് കൃഷ്ണാവതാരം അല്ലെ. ചൈതന്യ മഹാപ്രഭുവും അവതാരിയാണ്, അവതാരമല്ല. അല്ലെങ്കിലോ എങ്ങനെയാണ് വരിക? അവിടുത്തെ ചില ഭക്തന്മാരെ നിയോഗിക്കുകയോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഭക്തന്മാരാണ് എന്താണ് ഭഗവാന്റെ ശക്തിയാവേശ അവതാരങ്ങളായിട്ടാണ് വരിക. ഇപ്പൊ പ്രഭുപാദ ഒരു ശുദ്ധ ഭക്തനാണ് അല്ലെ. അങ്ങനെയുള്ള ഭക്തന്മാരെയാണ് നിയോഗിക്കുന്നത്. അത്തരം ശിഥിലീകരണം മാനവ സമുദായത്തിൽ മാത്രമല്ല മൃഗ സമൂഹങ്ങളിലും പക്ഷികളിലും ഉന്നത ലോകങ്ങളിലെ ദേവന്മാരുൾപ്പെടെയുള്ള സർവ്വ ജീവജാലങ്ങൾക്കിടയിലും സംഭവിക്കുന്നു. അപ്പൊ ഇത്തരം ശിഥിലീകരണം എന്ന് പറയുന്നത് മനുഷ്യരുടെ ഇടയിൽ മാത്രമല്ല,
ബുദ്ധി കുറവാണെന്ന് പറയുന്ന മൃഗങ്ങളുടെ ഇടയിലൊക്കെ ഇത്തരം സംഭവങ്ങൾ നടക്കും എന്നാണ് പറയുന്നത്. കംസൻ, ജരാസന്ധൻ, ശിശുപാലൻ എന്നിവരെ പോലെയുള്ള അസുരന്മാരെ ഉന്മൂലനം ചെയ്യുവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം അവതരിച്ചു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് മിക്കവാറും ഈ അസുരന്മാരെയെല്ലാം ഭഗവാൻ വധിച്ചു. ഇപ്പോൾ ഭഗവാൻ അവിടുത്തെ ഇച്ഛപ്രകാരം ഈ ലോകത്തിൽ ആവിർഭവിച്ച സ്വന്തം കുലമായ യദുവംശത്തിന്റെ ഉന്മൂലനത്തിനായി കാത്തിരിക്കുകയാണ്. ഇനി യദുവംശം നശിക്കണം. അപ്പൊ യദുവംശക്കാർ വന്നിട്ട് അസുരന്മാരാണോ? ഹരേ കൃഷ്ണ, ആണോ? മാതാജി അല്ല, പിന്നെ എന്തിനാണ് യദുവംശത്തിനെ നശിപ്പിക്കണേ? എന്തുകൊണ്ടായിരിക്കണം? കാരണം ഭഗവാന്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഭഗവാൻ തിരിച്ചു പോണം. ഈ യദുവംശത്തിലുള്ള ആൾക്കാരൊക്കെ ആരാണ്? ഭഗവാന്റെ പാർശ്വതരാണ്. ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാന്റെ സന്തത സഹചാരിയായിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ് ഈ യദുക്കളൊക്കെ. അപ്പൊ ഭഗവാൻ തിരിച്ചു പോകുമ്പോ അവർക്കും കൂടെ പോണ്ടേ? അതെ. അതുകൊണ്ടാണ് അതിന്റെ ലീലയാണ് ഇവിടെ യദുവംശത്തിനെ നശിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ആ നാശത്തിന് ശേഷമാണ് ഭഗവാന്റെ തിരോഭാവം നടക്കുന്നത്. അപ്പൊ അവര് തിരിച്ചു പോണല്ലേ, വന്ന ആൾക്കാരൊക്കെ തിരിച്ചു പോണ്ടേ? അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു ലീലയാണ് ഈ യദുവംശത്തിന്റെ ഉന്മൂലനം എന്ന് പറയുന്നത്. സ്വന്തം സനാതന ധാമത്തിലേക്ക് അവിടുന്ന് സ്വയം യാത്രയാകുന്നതിന് മുമ്പ് അവരെ മടക്കി അയക്കാൻ ഭഗവാൻ കാംക്ഷിച്ചു. അതാണ് ഭഗവാൻ എത്തുന്നതിന് മുമ്പ് അവിടുന്ന് വന്ന ആൾക്കാരെ മുഴുവൻ ഭഗവാൻ തിരിച്ചയക്കുകയാണ് അവിടേക്ക് തന്നെ. വിതുരരെ പോലെ നാരദനും യദുവംശത്തിൽ ആസന്നമായ ഉന്മൂലനത്തെ വെളിപ്പെടുത്തിയില്ല. എന്നാൽ രാജാവിനും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കൾക്കും ആ സംഭവം നടന്ന് ഭഗവാൻ പ്രയാണം ചെയ്യുന്നത് വരെ കാത്തിരിക്കാൻ പരോക്ഷമായ ഒരു സൂചന അദ്ദേഹം നൽകി. അപ്പൊ ഇവര് പ്രത്യക്ഷമായിട്ട് പറയുന്നില്ല ഭഗവാന്റെ തിരുഭാവം വരുന്നുണ്ട്, അതിനു മുമ്പ് യദുവംശം നശിക്കും എന്നൊന്നും യുധിഷ്ഠിരനോട് പറയുന്നില്ല. പക്ഷെ എന്താ പറയുന്നത്? ഭഗവാന്റെ തിരോഭാവം വരയ്ക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമാണ് പറയുന്നത്. അപ്പൊ അത് ആസന്നമായിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്, അടുത്ത് തന്നെ അത് നടക്കും എന്നുള്ളതിന്റെ ഒരു സൂചന മാതിരിയാണ് നൽകിയത് എന്നാണ് പറയുന്നത്. ഇനി ശ്ലോകം 51. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര സഹഭ്രാത്ര, ചൊല്ലിക്കോളൂ. ഗാന്ധാര്യാ സ്വഭാര്യയാ ദക്ഷിണേന ഹിമവത കൃഷ്ണാമാശ്രമം ഗതഃ സഖാസമേതം ഭ്രാത്ര, അദ്ദേഹത്തിന്റെ ഭ്രാതാവ് വിതുരർ, ഗാന്ധാരിയും സ്വഭാര്യയ, അദ്ദേഹത്തിന്റെ സ്വന്തം ഭാര്യ, ദക്ഷിണേന ദക്ഷിണ ഭാഗത്തെ, ഹിമവതലെ ഋഷിമാരുടെ ആശ്രമത്തിൽ കഥ അദ്ദേഹം പോയി. വിവർത്തനം. ശ്രീല പ്രഭാതി കി ജയ്. അല്ലയോ രാജാവേ, അങ്ങയുടെ വല്യച്ഛൻ ധൃതരാഷ്ട്രരും അദ്ദേഹത്തിന്റെ ഭ്രാതാവ് വിതുരരും പത്നി ഗാന്ധാരിയും ശ്രേഷ്ഠ മുനിമാരുടെ ആശ്രമങ്ങളുള്ള ഹിമാലയ സാനുക്കളുടെ ദക്ഷിണ ഭാഗത്തിലേക്ക് പോയിരിക്കുന്നു. അപ്പൊ ശരിക്കും ഇപ്പൊ ഇനിയും വിവരം പറയുകയാണ്. എന്താണ്? ധൃതരാഷ്ട്രരും വിതുരരും ഗാന്ധാരിയും എവിടേക്കാണ് പോയിട്ടുള്ളത്? ഹിമാലയ സാനുക്കളുടെ ദക്ഷിണ ഭാഗത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ തപസ് ചെയ്യാനായിട്ട്. ഭാവാർത്ഥം. ദുഃഖിച്ചിരിക്കുന്ന മഹാരാജാവ് യുധിഷ്ഠിരനെ സാന്ത്വനപ്പെടുത്തുവാനായി നാരദർ ആദ്യം തത്വശാസ്ത്രാനുചിതമായ വീക്ഷണത്തിൽ സംസാരിച്ചു. പിന്നീട് മുൻകൂട്ടി കാണാനുള്ള തന്റെ ശക്തിയാൽ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞ ധൃതരാഷ്ട്രരുടെ ഭാവി ഗതികളെ കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹം ഇനി പറയും പ്രകാരം സംസാരിച്ചു. അപ്പൊ എന്താണ്? യുധിഷ്ഠിരന് ഭയങ്കര സങ്കടമാണ്. മെയിനായിട്ട് എന്താണെന്നുണ്ടെങ്കിൽ അവർ എങ്ങോട്ടാ പോയണേന്ന് അറിയില്ല, പറഞ്ഞിട്ട് പോയിട്ടില്ല എന്നുള്ളത് പോട്ടെ, ഏകദേശം ഒരു ഐഡിയ പോലും ഇല്ല അവർക്ക് എവിടേക്കാ പോയിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നാരദർ എന്താണ് പറഞ്ഞത്? ആദ്യം ദുഃഖിക്കേണ്ട, ഇതൊക്കെ കാലോചിതമാണ് എന്നുള്ളതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് അതിന് ശേഷം എന്ത് പറഞ്ഞു? ഇനി ഭഗവാന്റെ തിരോധാനം വരയ്ക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് എന്ത് പറയുന്നത്? നാരദർ ത്രികാലജ്ഞാനിയാണല്ലേ, ആര് എവിടെ പോയി എന്നുള്ളതൊക്കെ ഒരു നിമിഷത്തിൽ അദ്ദേഹത്തിന് പറയാനായിട്ട് സാധിക്കും. അദ്ദേഹം ധൃതരാഷ്ട്രർക്ക് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് അർജുനനോട് പറയാൻ തുടങ്ങുകയാണ്. ശ്ലോകം 52. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രോതോഭി സപ്തവീര്യാ വൈ, ചൊല്ലിക്കോളൂ. ധുനി സപ്തധാവ്യതാത് സപ്താനം പ്രീതയേ നാനാ സപ്തസ്രോത പ്രജക്ഷതേ
സപ്തസ്രോത പ്രചോദയതേ വർദ്ധനി ഹരേ കൃഷ്ണ. പ്രവാഹങ്ങളാൽ പ്രചക്ഷയേ ചതേ. സപ്തഭിഹി 7 വിഭാഗങ്ങൾ. യാ നദി വൈ നിശ്ചയമായും. സ്വർധുനി പുണ്യഗംഗ. സപ്തത 7 ശാഖകൾ. വ്യഥാ സൃഷ്ടിച്ചു. സപ്താനാം 7 പേരുടെ. പ്രീതയെ സംതൃപ്തിക്കായി. നാനാ വിവിധ. സപ്തസ്രോതക സപ്തസ്രോതസ്സുകൾ. പ്രജക്ഷതേ നാമത്താൽ അറിയപ്പെടുന്നു. സപ്ത എന്ന് പറഞ്ഞാൽ എന്താണ്? 7 എന്നാണ് അല്ലെ. വിവർത്തനം. ശീലപ്രപാദിക്ക് ജയ്. പുണ്യനദിയായ ഗംഗ അവിടെ 7 ശാഖകളായി വിഭജിക്കപ്പെടുകയാൽ ആ സ്ഥാനത്തെ സപ്തസ്രോതസ് എന്ന് വിശേഷിക്കുന്നു. എവിടെയാണ്? ഹിമാലയ പർവ്വതത്തിന്റെ ദക്ഷിണ ഭാഗത്തേക്കാണ് അവർ പോയി ഇരിക്കുന്നത്. അവിടുത്തെ പ്രത്യേകത എന്താണ്? ഗംഗോത്രി അല്ലെ, അതിന്റെ സ്രോതസ്സാണ്. ഗംഗ ഒഴുകി വരുന്ന സ്ഥലമാണ്, അവിടെ ഉത്ഭവിക്കുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ ഈ സ്ഥലത്തെ എന്താണ് പറയുന്നത്? 7 ശാഖകളായിട്ട് വിഭജിക്കപ്പെട്ടിട്ടുണ്ട് ഇത്ര ഗംഗ വന്നിട്ട്. ഗംഗോത്രിയിൽ നിന്നാണ് ഗംഗ തുടങ്ങുന്നത്. അതിനുശേഷം 7 ശാഖകളായിട്ട് വിഭജിക്കപ്പെടുന്നു. അതുകൊണ്ട് ആ സ്ഥാനത്തിന് എന്താണ് പറയുന്നത്? സപ്തസ്രോതസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ശ്രേഷ്ഠരായ സപ്തർഷികളുടെ സംതൃപ്തിക്കായിട്ടാണ് പ്രകാരം ചെയ്യപ്പെടുന്നത്. അപ്പൊ സപ്തർഷി എന്ന് പറയും അല്ലെ. അപ്പൊ ആ സപ്തർഷികൾക്ക് വേണ്ടിയിട്ടാണ് ഈ 7 ആക്കിയിട്ട് വിഭജിച്ചിട്ടുള്ളത് ഗംഗാദേവിയെ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. സമയം എത്രയായി? സമയായി അല്ലേ? അടുത്ത ശ്ലോകം നമ്മൾ നാളെ നോക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ ഗംഗ എവിടെയാണ് അവരുള്ളത്? ആ സപ്തസ്രോതസ് എന്നറിയുന്നത് സ്ഥലത്താണ് ധൃതരാഷ്ട്രരും വിതുരനും ഗാന്ധാരിയും എത്തിയിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ അവിടെ തപസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത് അല്ലെ. ഹരേ കൃഷ്ണ. പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദ കോടി വൈഷ്ണവൃന്ദ കി ജയ്. പ്രഭുപാദ് കി ജയ്. ഒരു മഹാരാജ് കി ജയ്. ഗൗരി പ്രേമാനന്ദേ.